friends, welcome to Nairah's kitchen. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സാൻഡ്വിച്ച് റെസിപ്പി ആയിട്ടാണ്. ചിക്കൻ ക്ലബ് സാൻഡ്വിച്ച് ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇത് ഈസി ആയിട്ട് തന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി എടുക്കാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ചിക്കൻ ഒന്ന് റെഡിയാക്കി എടുക്കാം. 200 ഗ്രാമോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഫസ്റ്റ് വേവിച്ചെടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഉപ്പും കൂടി ഇട്ടൊന്ന് വേവിച്ചെടുക്കാം. വേറെ ഞാനൊന്നും ആഡ് ചെയ്യുന്നില്ല. ചിക്കനും ഉപ്പും കൂടി ഇട്ടൊന്ന് വേവിച്ചെടുക്കണേണ്. ഇപ്പോൾ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് പിച്ച് ചെറിയ ഇതായിട്ടൊന്ന് ഇട്ട് കൊടുക്കണം. ഇനി ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് 2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് എടുത്തു വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി ആവശ്യത്തിന് വേണം ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം സോയ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. രണ്ട് 3 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്യാം. അതിപ്പോൾ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. കുരുമുളക് പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ഇട്ട് കൊടുക്കാം, എരിവ് നോക്കിയിട്ട്. അപ്പോൾ ഇനി മാറ്റി വെക്കാം. ഇനി എഗ്ഗ് ഒന്ന് പൊരിച്ചെടുക്കാം. 3 എഗ്ഗ് എടുത്തിട്ടുണ്ട് ഞാൻ. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഒരു 2 ടീസ്പൂൺ പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പിഞ്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. എഗ്ഗ് ഒന്നിനി പൊരിച്ചെടുക്കാം. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് 2 പ്രാവശ്യമായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. ഇനി സാൻഡ്വിച്ച് റെഡിയാക്കാനുള്ള ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഞാനൊരു 8 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. 4 സൈഡ്സ് ഒന്ന് കട്ട് ചെയ്യണം. ഈ ബ്രൗൺ കളറുള്ളതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. കുറച്ച് വലിയ ബ്രെഡ് എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്യാം. ഇപ്പോൾ സൈഡ്സൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. അതിനു വേണ്ടി ഒരു പാൻ വെച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഗ്രിൽ പാനാണ് എടുത്തിട്ടുള്ളത്. ഇതിലാവുമ്പോൾ ലൈൻസ് ഒക്കെ വരുമ്പോൾ ഒരു ഭംഗിയായിരിക്കും. വേറെ പാനിലായാലും ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് ടോസ്റ്റ് ചെയ്ത് അതിലും ചെയ്താൽ മതി. ചെറിയ പീസ് ബട്ടർ ഇട്ടിട്ടുണ്ട്. ഓയിലായാലും മതി. ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് എടുത്തു വെച്ച ബ്രെഡ് വെച്ച് കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ബ്രെഡ് ടോസ്റ്റ് ചെയ്തത് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് നല്ല തിന്നായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ്. അതേപോലെ തന്നെ കുക്കുംബറും എടുത്തിട്ടുണ്ട്. ഇതും അതുപോലെ തിന്നായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. പിന്നെ കുറച്ച് ലെറ്റസ് ലീവ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ മയോനൈസ് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഉണ്ടാക്കിയ മയോനൈസാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് കെച്ചപ്പ് വേണം. പിന്നെ ചീസ് സ്ലൈസ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ച ചിക്കൻ, പിന്നെ പൊരിച്ച് വെച്ചിട്ടുള്ള എഗ്ഗും, പിന്നെ കുറച്ച് ടൂത്ത് പിക്ക് വേണം. ഇത് കട്ട് ചെയ്യുമ്പോൾ ബ്രെഡ് സ്ലൈസസ് ഒന്ന് ഹോൾഡ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടാണ് ഇതെടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്കൊന്ന് അസംബിൾ ചെയ്തെടുക്കാം. 4 ബ്രെഡ് സ്ലൈസസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഇതിലേക്ക് മയോനൈസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ഇനി ഒരു സ്ലൈസിലേക്ക് കുറച്ച് ചിക്കൻ വെച്ച് കൊടുക്കാം. ഒരു 2-3 ടീസ്പൂൺ ചിക്കൻ വെച്ച് കൊടുക്കാം. ഇനി അടുത്ത ബ്രെഡ് ഇതിൻ്റെ മുകളിലേക്ക് ആക്കി വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കുക്കുംബർ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു തക്കാളി വെച്ച് കൊടുത്തു. പിന്നെ ഒരു ലെറ്റസ് ലീവ്സ് വെച്ച് കൊടുത്തു. ഇനി മുട്ട വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ ഒരു ചീസ് സ്ലൈസ് വെച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ച് കെച്ചപ്പ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ലാസ്റ്റത്തെ പീസും കൂടി വെച്ച് ഒന്ന് പ്രസ് ചെയ്യാം. എന്നിട്ട് 2 ടൂത്ത് പിക്ക് 2 സൈഡിലും ഒന്ന് കുത്തി കൊടുക്കാം. എന്നിട്ട് ഇത് നടുക്കുന്നൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഇനി അടുത്തതും ചെയ്തെടുക്കാം. അപ്പോൾ ചിക്കൻ ക്ലബ് സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതെല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത റെസിപ്പിയായി വരുന്നവരെ ബൈ ബൈ.